Hi friends, I am family vlogs. Welcome to the video. I will show you the tips. First tip is the tooth powder. This is the video. ആദ്യം നമ്മുടെ ടൂത്ത് പൗഡർ ആണ് ആയുർവേദിക്കിന്റെ പിന്നെ കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് ഹാർപ്പിക്ക് ചേർത്ത് ഒരല്പം സോപ്പുപൊടി ഇട്ട് മഞ്ഞൾപ്പൊടിയും ചേർത്തു ഇത്രയും ഐറ്റംസുകൾ ചേർത്ത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഈ ഒരു മിക്സിനെ നമുക്ക് സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ട് യൂസ് ചെയ്യാം കേട്ടോ അടിപൊളി ഒരു സംഭവമാണ് പിന്നെ നിങ്ങൾ സ്പ്രേ ചെയ്യുന്ന സമയത്ത് കൂടുതലായിട്ട് മഞ്ഞൾപ്പൊടി ഓവർ ആക്കരുത് പിന്നെ നിങ്ങൾക്ക് ഇതിനകത്തോട്ട് വേണേൽ കുറച്ചും കൂടി വെള്ളമൊക്കെ ചേർത്തിട്ട് ചെയ്യാം പിന്നെ എവിടെയെങ്കിലുമൊക്കെ സ്പ്രേ ചെയ്ത് കഴിയുമ്പോൾ ജസ്റ്റ് നമ്മുടെ ഭിത്തിയിലൊക്കെയാണ് ഒരു മഞ്ഞ കളർ വരും കേട്ടോ അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് തുണി നനച്ച് തൂത്ത് കൊടുത്താലും മതി ഏത് ഭാഗങ്ങളിലാണ് കൂടുതലായിട്ട് പല്ലി അല്ലെ പാറ്റ പ്രാണികളെയൊക്കെ കൂടുതലായി കാണുന്ന ആ ഭാഗങ്ങളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ 100% റിസൾട്ട് കിട്ടുന്നൊരു സംഭവമാണ് ഈ ആയുർവേദിക് ടൂത്ത് പൗഡർ വെച്ചിട്ടുള്ള നമ്മൾ ഈ ഇത്രയും മിക്സൊക്കെ ചേർത്തിട്ടുള്ള സ്പ്രേ കേട്ടോ അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം ഇനി നമുക്കിത് നേരെ ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കാം ആവശ്യമുള്ളടത്ത് ചെയ്യാം പിന്നെ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ തൂത്ത് കൊടുക്കണമെങ്കിൽ അവിടെയൊക്കെ ചെയ്യാവേ രണ്ടാമത്തെ ടിപ്പിലേക്ക് പോവാണ് രണ്ടാമത്തെ ടിപ്പ് ഇത് ഞാൻ എടുത്തിരിക്കുന്ന ഒരു ചെറിയ ഉള്ളിയാണ് ഒരു ഒറ്റ കഷ്ണം മതി കേട്ടോ ചെറിയ ഉള്ളി തന്നെ എടുക്കണം സവാള ചെറുതൊന്നും വേണ്ട കേട്ടോ ചെറിയ ഉള്ളി ഞാൻ ചതച്ച് ഇതേ പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട് ജസ്റ്റ് ചതച്ചെടുത്താൽ തൊണ്ടോ ഒന്നും കളയണ്ട കേട്ടോ അതിൻ്റെ ആ ഒരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ ഇനി ഒരു ഒറ്റൊരു കഷ്ണം മാത്രമേ എടുക്കാവുള്ളേ ഇനി നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ട അടുത്ത ഐറ്റം എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധാരണ പച്ചവെള്ളമാണ് പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് അപ്പോൾ നിങ്ങൾ ഈ ടിപ്പൊക്കെ ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ രാത്രിയൊക്കെ ചെയ്ത് വെച്ചിട്ട് പിറ്റേസിന് രാവിലെ എടുക്കുകയാണ് അടിപൊളിയാണ് കേട്ടോ നല്ല സൂപ്പർ ആയിട്ടുള്ള സാധനമാണ് അപ്പോൾ ഇതേ ഞാനിത് പച്ചവെള്ളം ഒഴിച്ചിട്ടുണ്ട് ചതച്ചതിനകത്തോട്ട് ഇനി നമ്മൾ സ്റ്റിഫൻ ഷൈൻ ഇടുക ഒഴിക്കാൻ പോവാണ് കേട്ടോ ഒരല്പം മതി ഒത്തിരി ഒന്നും വേണ്ട ഒരു ജസ്റ്റ് ഒരു സ്മെല്ലിന് വേണ്ടിയിട്ട് മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ ഒരല്പം ചേർത്ത് കൊടുക്കാം ഇനി ഇതും കൂടി ചേർത്തതിന് ശേഷം നമുക്ക് ഇതിനകത്തോട്ട് അടുത്തതായിട്ട് ഐറ്റം കൂടി ചേർക്കാനുണ്ട് കേട്ടോ അപ്പോൾ ഇത് ഒരല്പം മാത്രമേ ചേർത്ത് കൊടുക്കാവുള്ളൂ അല്ലെങ്കിൽ നമ്മളിപ്പോൾ സവാള അല്ല സവാള അല്ല ഉള്ളി ചതച്ചതിനകത്തോട്ട് നമുക്ക് വെള്ളം ഒഴിച്ചതിന് ശേഷം ഇച്ചിരി സോപ്പ് പൗഡർ ഇട്ട് കൊടുത്താലും മതി അതിനുശേഷം നമുക്ക് ചേർക്കേണ്ട സാധനം എന്ന് പറയുന്നത് നമ്മുടെ ആയുർവേദിക്കിൻ്റെ ടൂത്ത് പൗഡർ തന്നെയാണ് കേട്ടോ അപ്പോൾ നമുക്ക് ഈ പൗഡറും കൂടി അല്പം ഇട്ട് കൊടുക്കാം ടൂത്ത് പൗഡർ ഇടുവാണ് ഇട്ടതിന് ശേഷം നമുക്കിത് ഇത് ഞാൻ ആ ഹോള് ക്ലിയർ അല്ല നമുക്കൊന്നുകൂടി ഒന്ന് ഹോളാക്കി കൊടുക്കണം പിന്നെ എനിക്കൊരു അബദ്ധം പറ്റിയതെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് പൊട്ടിക്കേണ്ട ഭാഗത്തല്ല കേട്ടോ ഞാൻ പൊട്ടിച്ചത് എനിക്ക് ഹോള് മാറി ഞാൻ പൊട്ടിച്ചത് അതുകൊണ്ടാണ് ഇത് അടച്ചു വയ്ക്കുമ്പോഴൊക്കെ അവിടെ ഇവിടെയൊക്കെ പോകുന്നുണ്ട് സാരിയില്ല എന്തായാലും നമുക്ക് എടുത്താൽ പോരെ അപ്പോൾ ഞാൻ ഇതൊന്നും പൊട്ടിച്ചു കൊടുക്കുന്നത് അതുകൊണ്ടാണേ
ഇനി നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇത് നമുക്ക് ബ്രഷ് ചെയ്യാനൊക്കെ നല്ലതാണ് കേട്ടോ. കുഞ്ഞുങ്ങളെയൊക്കെ ആയാലും ഇടയ്ക്കൊക്കെ ഒന്ന് ബ്രഷ് ചെയ്യിക്കുന്നത് നല്ലതാണ്. നമ്മുടെ പല്ലൊക്കെ നല്ല നീറ്റാവാൻ വേണ്ടിയിട്ട് അടിപൊളിയായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ദേ നേരെ ഇതിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഈ ഒരു മിക്സ് മതി നമ്മുടെ വീട്ടിലുള്ള കംപ്ലീറ്റ് പല്ലി പ്രാണി പാറ്റ എല്ലാത്തിനും തുരത്താൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഉള്ളി ചതച്ചത് ഇട്ടിട്ട് കുറച്ച് സമയം നമ്മളിത് ഇങ്ങനെ വയ്ക്കുവാണെങ്കിൽ സ്പ്രേ ഉണ്ടാക്കി കുറച്ച് സമയം വെച്ചതിന് ശേഷം ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല സ്മെല്ലും ഉണ്ടാവും, നല്ല എഫക്റ്റീവ് ആയിരിക്കും. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുള്ള പല്ലിയും പാറ്റിയൊക്കെ പോവും. അടുത്ത ടിപ്പിലേക്ക് പോവുകയാണെ. മൂന്നാമത്തെ ടിപ്പിനായിട്ട് ഞാൻ ഇവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ട സാധനം എന്ന് പറയുന്നത് പല്ലിക്കും പാറ്റിക്കും പ്രാണിക്കും വേണ്ട ഒരു അടിപൊളി ഒരു ഫുഡാണ് കേട്ടോ കൊടുക്കാൻ പോകുന്നത്. അവരങ്ങനെ ചുമ്മാ സ്വീറ്റ്സൊന്നും കഴിക്കാതൊക്കെ ഇരിക്കേണ്ടല്ലോ, നമുക്ക് ഇവരെ ഒന്ന് സന്തോഷിപ്പിക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്ന സാധനം എന്ന് പറഞ്ഞൊരു ബിസ്ക്കറ്റാണ്. ഒരു ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്, നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. കൈ കൊണ്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി, ഒറ്റ ഒരു ബിസ്ക്കറ്റ് മാത്രം മതി. അപ്പോൾ കയ്യിലിട്ട് നന്നായിട്ട് തിരുമ്മി എടുത്താൽ മതി. അങ്ങനെ ഈ ഒരു പൊടി മാത്രം മതി കേട്ടോ. നമ്മുടെ ഇതിനോടൊപ്പം ഒരു സാധനങ്ങളൊക്കെ കൂടി ചേർത്തിട്ട് നമ്മൾ ചെയ്യും. അടിപൊളിയായിട്ട് നമ്മുടെ വീട്ടിലുള്ള പല്ലിനെയും പാറ്റിനെയും പ്രാണികളെയൊക്കെ തുരത്താൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇത് ഈ നമ്മൾ കാണിച്ചിരിക്കുന്ന ടിപ്പൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചേർക്കേണ്ട അടുത്ത സാധനം എന്ന് പറയുന്നത് നമ്മുടെ മിക്ക വീട്ടിലുള്ളൊരു സാധനം തന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ദേ ഇത് കണ്ടോ, ടൂത്ത് പൗഡറാണ് എടുത്തിരിക്കുന്നത്. പൗഡർ എടുത്തിട്ട് നമുക്ക് കുറച്ച് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരല്പം മാത്രം മതി, ഒത്തിരിയൊന്നും വേണ്ട, കുറച്ച് മാത്രം മതി. അപ്പോൾ ഈ ബിസ്ക്കറ്റിനകത്തോട്ട് തന്നെ ഇടണം. ഇടുമ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് പല്ലിയിലും പാറ്റയിലൊക്കെ കഴിക്കും. ഇതിൻ്റെ ഒരു സ്മെല്ല് ശരിക്കും പ്രാണികൾക്ക് പറ്റില്ല കേട്ടോ. അപ്പോൾ ഇത് ദേഹം നന്നായിട്ട് ഇട്ടിട്ടുണ്ട്. ഇട്ടതിന് ശേഷം നമുക്കിതിനൊന്ന് മിക്സാക്കി കൊടുക്കുക. നമുക്ക് അടുത്ത സാധനങ്ങളൊക്കെ കൂടി ചേർക്കണം കേട്ടോ, അതൊക്കെ കൂടി ചേർത്ത് കൊടുത്താലേ കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ദേ ഇതിനെ ഇനി നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കണം. പിന്നെ ഈ ബിസ്ക്കറ്റ് എടുക്കുമ്പോൾ ഒരിക്കലും ക്രീം ബിസ്ക്കറ്റ് എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കൂടുതലും നമ്മൾ സാധാരണയുള്ള ബിസ്ക്കറ്റുകൾ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇതിനകത്തോട്ട് ഒരല്പം മതി കേട്ടോ, ഒരടപ്പൊന്നും വേണ്ട. ഒരല്പം വിനെഗർ ചേർത്ത് കൊടുക്കുവാണ്. ഒരല്പം ഒഴിച്ചതിന് ശേഷം നമുക്ക് അത് ഒരു തുള്ളി തുള്ളി കൊടുത്താൽ മതി കേട്ടോ. ഒത്തിരി വേ മതി, ഒത്തിരിയൊന്നും വേണ്ട. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ ഇളക്കി കൊടുക്കുന്ന ഒരു മിക്സിലോട്ട് നമുക്ക് ഒരു ഐറ്റം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള നമ്മുടെ വീട്ടിലെ പല്ലിനെയും പാറ്റീനെയൊക്കെ തുരത്താൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള സൂത്രം റെഡിയായിരിക്കുകയാണ്. ഇതുണ്ടോ, ഇത് മിക്സാക്കി എടുക്കുവാണ്, ഫുള്ളായിട്ട് മിക്സാക്കി എടുക്കുവാണ്. കണ്ടോ, നല്ല സൂപ്പറായിട്ടായി വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ സാധനത്തിന് എന്ത് ചെയ്യണം, പല്ലിനെയും പാറ്റീനെയും ഒക്കെ തുരത്താൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ട അടുത്ത ഐറ്റം എന്ന് പറയുന്നത് ലൈസോളാണ്. നമുക്കൊന്ന് ലൈസോൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ലൈസോളും ചേർത്തിട്ട് നമുക്കൊന്ന് മിക്സാക്കി വയ്ക്കണം. അപ്പോൾ ഒരല്പം മതി കേട്ടോ, ഒത്തിരി ഒഴിക്കുന്ന സാധനം വിനെഗറായാലും ലൈസോളൊക്കെ ആയാലും ഒരല്പം മതി കേട്ടോ. ഒത്തിരിയൊന്നും എടുക്കേണ്ട, ഒരല്പം മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഈ ഒരു മിക്സ് മാത്രം മതി നമ്മുടെ പല്ലിയായാലും പാറ്റയൊക്കെ തുരത്താൻ വേണ്ടിയിട്ട്. കാരണം ഇതിങ്ങനെ എടുത്ത് വയ്ക്കുവാണെങ്കിൽ പല്ലിയും പാറ്റയൊക്കെ കഴിച്ചോളും കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് പൊക്കോളും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ മൂന്ന് ടിപ്സുകളാണ്. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന പല്ലി പാറ്റ പ്രാണികൾ ടിപ്സുകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.